തിരമാലകൾ കാണുന്ന എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് തിരമാലകൾ കാണാനുള്ളത്, അതുപോലെ മേഘങ്ങൾ നോക്കുക, ഇതിന് ചെറുപ്പകാലം മുതലുള്ള ഒരു വലിയൊരു ഒബ്സഷനാണ് മേഘങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ. ഐ ഡോണ്ട് വെതർ യു ആർ നോട്ടീസ്ഡ്, മേഘങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ മേഘങ്ങൾ ഇങ്ങനെ ഫോം ചെയ്യുന്നതിൽ ഓരോ ഇതും നമുക്ക് കാണാൻ കഴിയും. നമ്മൾ എന്ത് വിചാരിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ആ മേഘങ്ങളുടെ രൂപം കാണാൻ കഴിയും. ഒരു പശുവിനെ കാണുകയാണെങ്കിൽ പശുവിനെ, അല്ലെങ്കിൽ ഒരു നായ കാണുകയാണെങ്കിൽ നായനെ, അങ്ങനെ എന്ത് നമുക്ക് കാണാൻ കഴിയും. ഇത് നോക്കിയിട്ട് ഈ ഫോർമേഷൻ നോക്കി ഇരിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. വൈകുന്നേരം പലപ്പോഴും ഞാൻ ചെയ്യുന്നത് എവിടെയായാലും ശരി, കടപ്പുറത്തായാലും ശരി, മലയാളമായാലും ശരി, ഈ മേഘങ്ങൾ നോക്കി കാണും. അത് എനിക്ക് പല ആശയങ്ങളും തരുന്നു. കുട്ടിക്കാലത്തെക്കുറിച്ച് വീടിനെ കുറിച്ചുള്ളൊരു ഓർമ്മ, ഞങ്ങളുടെ വീടിൻ്റെ ഭൂമിശാസ്ത്രപരമായ നിലനിൽപ്പിന് വീടിൻ്റെ ചുറ്റും പല മതത്തിലും കൂടുതൽ വീടുകളുണ്ടായിരുന്നു. ക്രിസ്ത്യാനിയുടെ വീട്, ഒരു ഈഴവൻ്റെ വീട്, ഒരു മുസ്ലിമിൻ്റെ വീട്. ഞങ്ങളുടെ മുസ്ലിമിൻ്റെ ഒരു പള്ളി ഞങ്ങളുടെ നേരെ മുമ്പിലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ വളരെ ദൈവവിശ്വാസിയായിരുന്നു, പക്ഷെ അമ്പലത്തിൽ ഒന്നും അങ്ങനെ പോകാറായിരുന്നില്ല. പക്ഷെ അമ്പലത്തിൽ പോകുന്നില്ല എങ്കിൽ കൂടി ഈ പള്ളിയിലേക്ക് നേർച്ച എല്ലാ മാസവും കൊടുത്തയക്കും, ചിരട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അവിടെ ഈ പള്ളിയായിട്ട് ഇവിടെ നല്ല അടുത്ത് വന്നതായിരുന്നു. അപ്പോൾ കുട്ടിക്കാലം മുതൽ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൊരു ആശയം ഈ അനുഭവത്തിൽ നിന്നാണ്. ജാതിമത വ്യത്യാസമില്ലാത്ത ഒരു ജീവിതം ആണ് കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. ചരിത്രം ഭൂതകാലത്തിൻ്റെ നേർചിത്രങ്ങൾ തേടിയുള്ള അന്വേഷണമാണ്. മനുഷ്യ സംസ്കാരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇന്നുവരെയുള്ള സഞ്ചാരങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് യാഥാർത്ഥ്യബോധത്തോടെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ചരിത്രകാരൻ സ്വന്തം ദൗത്യം പൂർത്തിയാക്കുക. ആ അർത്ഥത്തിൽ ഇന്ത്യൻ ചരിത്രകാരന്മാരിൽ വേറിട്ട വഴിയിലൂടെ യാത്ര തുടർന്ന് എന്നും മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ച് വ്യാജ ചരിത്ര നിർമ്മിതിക്കെതിരെ നിലപാട് സ്വീകരിച്ചാണ് ഡോക്ടർ കെ എൻ പണിക്കർ എന്ന ചരിത്രകാരൻ സ്വന്തം ധൈഷണിക ജീവിതം തുടർന്നത്. മതേതരമായിരുന്നു എന്നും കെ എൻ പണിക്കരുടെ നിലപാടുകൾ. രാഷ്ട്രീയബോധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലാണ്, പാലക്കാട്ട് ബി എക്ക് പഠിച്ചത്. ആ കാലം മുതൽ ഒരു ഇടതുപക്ഷ ചിന്താഗതി ഉണ്ടായിരുന്നു. ഞങ്ങളാ അഞ്ചാറ് ആളുകളാണ് അന്ന് സ്റ്റുഡൻറ് ഫെഡറേഷനിലെ അംഗമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അത് വളരെ കോൺസർവേറ്റീവായിട്ടുള്ളൊരു കോളേജായിരുന്നു. പക്ഷെ ഞങ്ങൾ നാലഞ്ച് പേരുകൾ വായനയിലൂടെ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ളവരായിരുന്നു. ഞാനവിടെ വിക്ടോറിയ കോളേജിൽ യൂണിയന് വേണ്ടി മത്സരിക്കുകയും ജയിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ തൈക്കാട്ട് കണ്ടിയൂർ വീട്ടിൽ കൃഷ്ണൻ നായരുടെയും ഇച്ചുക്കുട്ടി അമ്മയുടെയും പത്താമത്തെ മകനാണ് ഇന്ന് ലോകമറിയുന്ന ഡോക്ടർ കെ എൻ പണിക്കർ. പഠനകാലം മുതൽ യാതനയുടെ പക്ഷം ചേർന്നുള്ള ഒരു രാഷ്ട്രീയ ബോധമാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത്. ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്തും തുടർന്ന് പാലക്കാട് വിക്ടോറിയ കോളേജിൽ ബിരുദ പഠനം നടത്തുമ്പോഴും അടിസ്ഥാന വർഗത്തിൻ്റെ അനിവാര്യമായ മുന്നേറ്റം ലക്ഷ്യമാക്കിയുള്ള രാഷ്ട്രീയ ധാരയോട് ചേർന്നു നിൽക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഒപ്പം മതേതരമായ ഒരു സാമൂഹ്യാവസ്ഥയിലേക്ക് മനുഷ്യജീവിതം മാറേണ്ടതുണ്ടെന്നും കെ എൻ പണിക്കർ വിശ്വസിച്ചു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യൻ ചരിത്രകാരന്മാരിൽ ഒന്നാം നിരക്കാരനായി മാറിയപ്പോഴും കെ എൻ പണിക്കർ ചരിത്രരചനയിലും അന്വേഷണത്തിലും ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ സഞ്ചാരത്തിന് നിരന്തരം ശ്രമിച്ചു. ചരിത്രത്തിൽ തിരിച്ചറിവും ചിന്താപരമായ സത്യസന്ധതയും സൂക്ഷിക്കാൻ കെ എൻ പണിക്കർക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട്. കെ എൻ പണിക്കരുടെ ചരിത്ര സംഭാവനകൾക്ക് ഇന്ത്യൻ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയവുമായിട്ട് വലിയ ബന്ധമുണ്ട് അതിന് അവസരത്തിൽ. കാരണം കഴിഞ്ഞ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവർ സാംസ്കാരിക രംഗത്തും അക്കാഡമിക് രംഗത്തും ആ ഗവൺമെൻറ് വളരെ നഗ്നമായിട്ട് നടത്തിയ ഇടപെടലുകൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഐ സി എച്ച് ആർ പോലുള്ള സ്ഥാപനങ്ങളിലും അതുപോലെ എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളിലും അവർ ഇടപെടലുകൾ നടത്തിയിരുന്നു.
അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് അക്കാഡമിക് രംഗത്ത് എല്ലാം നടത്തിയ ഇടപെടൽ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ഇന്ത്യൻ ബുദ്ധിജീവികളിൽ നിന്ന് ഉയർന്നു വന്ന വലിയ പ്രതിഷേധങ്ങൾ, ഒരർത്ഥത്തിൽ അത്തരം പ്രതിഷേധങ്ങൾക്ക് അന്ന് കഴിഞ്ഞ ഗവൺമെൻറ്, കഴിഞ്ഞ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇത്തരം ഇടപെടലുകൾക്കെതിരായിട്ട് ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾക്ക് വളരെ ശക്തമായൊരു നേതൃത്വം കൊടുത്ത ആളാണ് ഡോക്ടർ കെ എൻ പണിക്കർ. അത് ഏതെങ്കിലും മറ്റ് ബുദ്ധിജീവികൾ അത്രയും ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്ര ശക്തമായിരുന്നു ആ ഇടപെടൽ. അതാണ് ഞാൻ അതിനൊരു രാഷ്ട്രീയ വശം ഉണ്ടെന്ന് പറഞ്ഞത്, അക്കാഡമിക് അല്ലാത്ത വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ വശമുണ്ട്. അതിൻ്റെ ഫലമായിട്ടായിരുന്നു കെ എൻ പണിക്കരുടെയും സുമിത് സർക്കാരിൻ്റെയും പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം നിരോധിക്കപ്പെട്ടത്. ഇന്ത്യൻ ജീവിതത്തിൻ്റെ വ്യത്യസ്തതകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് രാജസ്ഥാനിലെത്തിയതോടെയാണ്. അവിടെ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷം ദില്ലിയിലെത്തിയതോടെ ചരിത്ര പഠനത്തിന് പുതിയ മാനങ്ങൾ കൈവന്നു. ദേശീയ രാഷ്ട്രീയത്തിലെ ഓരോ ഗതിവിഗതികളും അടുത്തറിയാൻ കഴിഞ്ഞ നാളുകളായിരുന്നു അത്. പിന്നീട് ഡൽഹി സർവകലാശാലയിൽ അധ്യാപകനായി, ജെ എൻ യുവിൽ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ ഡീനായും ആർക്കൈവ്സ് ഓഫ് കണ്ടംപററി ഹിസ്റ്ററിയുടെ ചെയർമാനായും പ്രവർത്തിച്ചു. ഇക്കാലങ്ങളിലൊക്കെ ചരിത്ര പഠനത്തിൽ പുതിയ ദിശാസൂചി സൃഷ്ടിക്കണമെന്ന ആഗ്രഹമാണ് അദ്ദേഹം സൂക്ഷിച്ചത്. ചരിത്ര പഠനം കേവലം ലളിതമായ ഒന്നല്ലെന്നും ഒരു ദേശത്തിൻ്റെ ആത്മാവിലൂടെ ഏറ്റവും സത്യസന്ധമായി നടത്തുന്നതാവണം അതെന്നും വിശ്വസിച്ച ചരിത്രകാരനാണ് ഡോക്ടർ കെ എൻ പണിക്കർ. ഇന്ത്യൻ ചരിത്ര പഠനം എങ്ങനെയായിരുന്നതിനെപ്പറ്റിയും എങ്ങനെ ആയിരിക്കണമെന്നതിനെപ്പറ്റിയും വ്യക്തമായ ധാരണ സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് ആദ്യകാലം മുതൽ തന്നെ സാധിച്ചു. സാമൂഹ്യ ശാസ്ത്രത്തെക്കുറിച്ചും രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള പഠനം ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള പഠനമായിരുന്നു. ആ കാലത്താണ് മിക്കവാറും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നത്. അത് എൻ്റെ കാഴ്ചപ്പാടിനെ വളരെ വ്യക്തമായി സ്വാധീനിക്കുകയുണ്ടായി. ഒരു ഗ്രന്ഥം എൻ്റെ സാമൂഹ്യ കാഴ്ചപ്പാടിനെ, ചരിത്ര കാഴ്ചപ്പാടിനെയും ചരിത്രം പഠിക്കാൻ തന്നെ കാരണമാക്കിയത് നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യ ചരിത്രത്തെ മതേതര ജനാധിപത്യ കാഴ്ചപ്പാടുകളിലൂടെ നോക്കിക്കണ്ട ഗ്രന്ഥം എന്ന നിലയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്നെ അത് സ്വാധീനിക്കുകയുണ്ടായി. അതിൽ നിന്നാണ് ഞാൻ ചരിത്രത്തിലേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത് രാഷ്ട്രീയമായൊരു കാഴ്ചപ്പാട് വളർന്നു വന്നുവെന്ന് മാത്രമല്ല, അക്കാദമികമായ കാഴ്ചപ്പാട് ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചുള്ളതും രൂപപ്പെടുകയുണ്ടായി. ദില്ലിയിൽ ജീവിക്കുന്ന കാലത്തും ഡോക്ടർ കെ എൻ പണിക്കർ കേരളത്തിൻ്റെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൻ്റെയും ലോക ചലനങ്ങളുടെയും പശ്ചാത്തലത്തിൽ കേരളീയ സമൂഹം എങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കുന്നതെന്ന് ഏറ്റവും ജാഗ്രതയോടെ കാണുകയായിരുന്നു ആ നാളുകളിൽ. ഒരു ചരിത്രകാരനെന്ന നിലയിൽ കെ എൻ പണിക്കർ രാജ്യാന്തര പ്രശസ്തി നേടിയത് ദില്ലി കാലത്താണ്. അക്കാദമികമായ ചരിത്രാന്വേഷണത്തിൻ്റെ സാമ്പ്രദായിക രീതികൾക്കപ്പുറം കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിച്ച ചരിത്രാന്വേഷകനായിരുന്നു എന്നും കെ എൻ പണിക്കർ. അദ്ദേഹം ചരിത്രത്തെ മാത്രമല്ല മലയാള സാഹിത്യത്തെയും മറ്റ് കലാസമ്പ്രദായങ്ങളെയും അടുത്തറിയാൻ എന്നും ശ്രമിച്ചിരുന്നു. വളരെ ആഴത്തിൽ മലയാളികളെ സ്നേഹിക്കുന്ന, മലയാളി സംസ്കാരത്തെപ്പറ്റിയും മലയാളികളുടെ ചരിത്രത്തെപ്പറ്റിയും ഇത്ര ആഴത്തിൽ കൺസേണുള്ള, വലിയ സ്നേഹവായ്പ എന്ന് പറയുമായിരിക്കും കുറേ കൂടി നല്ലത്, അങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് എപ്പോഴും ആ വിസ്മയം എന്നിൽ നിന്ന് പോയിട്ടില്ല. പിന്നീട് വളരെ അടുത്ത് പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ രചനകളൊക്കെ വായിക്കുമ്പോഴും എനിക്ക് തോന്നിയത് കെ എൻ രാജിൻ്റെയൊക്കെ ഒരു തലമുറയ്ക്ക് ശേഷം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഇത്രയേറെ പ്രാഗൽഭ്യം തെളിയിച്ച, അല്ലെങ്കിൽ എറിക് ഹോബ്സ്വോം, റോമില താപ്പ് ഇങ്ങനെയൊക്കെയുള്ള അവരുമായിട്ടുള്ള ബന്ധങ്ങളും ആ ഒരു സാർവദേശീയ കാഴ്ചപ്പാട് പുലർത്താൻ കഴിയുന്ന അറിവ് ആത്യന്തികമായിട്ട് അങ്ങനെയാണല്ലോ, നമ്മളെ അത് വേറെ ഒരു തലങ്ങളിലേക്ക് ലിബറേറ്റ് ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസാണ്. അങ്ങനെ ഉള്ള അതിന് ഞാൻ ഇടയ്ക്ക് പറയാറുള്ളത് ശരിക്കും പണിക്കർ സാറ്
വലിയ ബൗദ്ധ പാരമ്പര്യങ്ങളിൽ ഒരാളാണ്. ചിലപ്പോൾ അദ്ദേഹം വളരെ ഡിറ്റാച്ച്ഡ് ആയിട്ട് കാണും. ഐ തിങ്ക് ഇറ്റ് ഈസ് ഓൺലി എ അപ്പിയറൻസ്. ഇടതുപക്ഷ മനസ്സാണ് എന്നും കെ എൻ പണിക്കരിലെ ചരിത്രാന്വേഷകനെ പ്രചോദിപ്പിച്ചിട്ടുള്ളത്. ആദ്യകാലം മുതൽ തന്നെ സംശുദ്ധമായ ഒരു ജീവിതത്തിലൂടെ ഇടതുപക്ഷ സഹയാത്രികനെന്ന് കെ എൻ പണിക്കർ അറിയപ്പെട്ടു. എന്നാൽ ദൈനംദിന രാഷ്ട്രീയ നിലപാടുകളിലെ ഇടതുപക്ഷ രാഹിത്യവും വ്യക്തി താൽപ്പര്യങ്ങളുടെ സംരക്ഷണവും നടക്കുന്നത് അദ്ദേഹത്തെ ഓരോ കാലത്തും ഉത്കണ്ഠാകുലനാക്കി. മനുഷ്യന്റെ ജീവിതത്തെ സമത്വത്തിൽ അധിഷ്ഠിതമാക്കാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രം അതിന്റെ നിയോഗവും ദൗത്യവും മറന്ന് ഓരോ ദേശത്തും ഓരോ കാലത്തും ദുർബലമാകുന്നതിന്റെ ചരിത്രപരിധിയെക്കുറിച്ചും കെ എൻ പണിക്കർ ബോധവാനാണ്. മനുഷ്യന്റെ ഇച്ഛകൾക്കും സ്വപ്നങ്ങൾക്കുമൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ ഒരിക്കലുണ്ടായിരുന്ന പ്രാധാന്യമെങ്കിലും തിരിച്ചുപിടിക്കാൻ കഴിയൂ എന്ന് ഡോക്ടർ കെ എൻ പണിക്കർ തിരിച്ചറിയുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അഖിലേന്ത്യാ പ്രസ്ഥാനമായി വളരാൻ കഴിഞ്ഞിട്ടില്ല. അത് വെറും 2-3 സംസ്ഥാനങ്ങൾ മാത്രം അടങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറി. അതുകൊണ്ട് അത്തരമൊരു പ്രാദേശിക കാഴ്ചപ്പാട് പ്രസ്ഥാനത്തിനുള്ളിൽ വളർന്നു വന്നു. രണ്ടാമതായി, അടിസ്ഥാന പ്രശ്നങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുഖ്യ കേന്ദ്രമാക്കിക്കൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയാതെ പോയി. മിക്കവാറും ഇടങ്ങളിൽ തൊഴിലാളി പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും കഴിഞ്ഞ 60 കൊല്ലങ്ങളിൽ ശക്തിപ്പെടുന്നതിന് പെടാതെ ദുർബലമായി പോവുകയാണുണ്ടായത്. ബോംബെ ഉദാഹരണമായിട്ടെടുക്കാം, അല്ലെങ്കിൽ പിന്നോക്ക പ്രദേശങ്ങളായ ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും ബീഹാറിലെയും ഒക്കെ കാര്യം എടുത്തു നോക്കാം. ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 20 കൊല്ലങ്ങളായി അത് ഏകദേശം അവസാനിച്ച സ്ഥിതിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം സ്വതന്ത്ര ഇന്ത്യയിൽ കുറഞ്ഞു പോവുകയാണ് ചെയ്തത്. അഖിലേന്ത്യാ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, ഇടതുപക്ഷ രാഷ്ട്രീയം മാത്രമായി നിലകൊള്ളാൻ തുടങ്ങി. ഒരു സമഗ്രമായ കാഴ്ചപ്പാട് ഇല്ലാതെ പോയി. അന്ധവിശ്വാസവും അനാചാരങ്ങളും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ വിപ്ലവാത്മകമായ ആശയങ്ങൾ സ്വീകരിക്കപ്പെടാൻ വളരെ വിഷമമാണ്. ചരിത്ര പഠനവും അന്വേഷണവും പെട്ടെന്ന് ഭൗതിക സുഖസൗഭാഗ്യങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കില്ലെന്ന് കെ എൻ പണിക്കർ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വന്തം ജീവിതവും ധിഷണയും ജീവിക്കുന്ന കാലത്ത് താൽക്കാലികമായ സാധ്യതകൾ തേടാൻ വേണ്ടിയുള്ളതല്ലെന്ന തിരിച്ചറിവാണ് ചരിത്രാന്വേഷകനായ അദ്ദേഹത്തെ എന്നും പ്രചോദിപ്പിച്ചിട്ടുള്ളത്. ഓരോ പുസ്തകത്തിലൂടെയും ഡോക്ടർ പണിക്കർ ശ്രമിച്ചിട്ടുള്ളത് ചരിത്രത്തിന്റെ സുതാര്യതകൾ അന്വേഷിക്കുന്നതിനും അവയിൽ യാഥാർത്ഥ്യത്തിന്റെ ഏടുകൾ തേടുന്നതിനുമാണ്. സംസ്കാരം, ഭാഷ, സാഹിത്യം, മറ്റ് കലാരൂപങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ അഗാധമായ അറിവ് നേടുകയും അവയൊക്കെ ചരിത്രത്തിൽ എങ്ങനെ ഇടം നേടുന്നുവെന്നും കെ എൻ പണിക്കർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണം ഇന്നും ജിജ്ഞാസയോടെ അദ്ദേഹം തുടരുകയും ചെയ്യുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പണിക്കർ സാറിൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഈ ഒരു മതനിരപേക്ഷ ചരിത്രം, മതനിരപേക്ഷ ചരിത്രം മാത്രമല്ല ഒരു മതനിരപേക്ഷ സംസ്കാരം, ചരിത്രത്തിനുമൊക്കെ അപ്പുറം അതിൻ്റെ രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറം ഒരു അതൊരു സംസ്കാരമായിട്ട് വളർത്തുവാൻ അദ്ദേഹം ഒരു അക്കാദമിക് എന്നുള്ള രീതിയിൽ നൽകിയിട്ടുള്ള സംഭാവനയാണ് ഏറ്റവും വലിയ സംഭാവന. അതേസമയം തന്നെ അപ്പോൾ അദ്ദേഹം ഒരു മതനിരപേക്ഷ സംസ്കാരം വളർത്തുന്നത് എന്ന് മാത്രമല്ല, അവിടെ അദ്ദേഹം നേരിടുന്ന ഒരു വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അദ്ദേഹം
ഈ ഹിന്ദുത്വ ശക്തികൾക്ക് എതിരായി നിന്നുകൊണ്ട് ഒരു മതനിരപേക്ഷ സംസ്കാരം വളർത്തിയെടുക്കുവാൻ, അല്ലാതെ വളരെ ഒരു ജെൻറ്റിലായിട്ടുള്ള ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരു മതനിരപേക്ഷതയുടെ ഒരു സ്പോക്സ് പേഴ്സൺ ആയിട്ടല്ല ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. മറിച്ച് അദ്ദേഹം ഒരു സ്ട്രഗിളിലൂടെ ഈ ഹിന്ദുത്വ ബി ജെ പിക്കും അല്ലെങ്കിൽ ആ സംഘപരിവാർ ശക്തികളോടത്ത് ഈ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ആ സ്ട്രഗിളിൽ മുന്നിട്ട് നിന്നുകൊണ്ട് ഒരു മതനിരപേക്ഷ സംസ്കാരം ഇന്ത്യയിൽ വളർത്തുവാൻ വേണ്ടി അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനയാണ് ഇത് ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് ഞാൻ കാണുന്നത്. ഒരുപക്ഷേ ആ സംഭാവന എന്ന് പറഞ്ഞാൽ അക്കാദമിക് തലം കവിഞ്ഞ് അക്കാദമിക് തലത്തിനപ്പുറം സാധാരണ ജനങ്ങളിലേക്ക് വരെ വരികയും ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത് അപകടത്തിലാണെന്ന് പറയുന്ന അല്ലെങ്കിൽ അപകടത്തിലാണെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനകീയ തലത്തിലേക്ക് വരെ അദ്ദേഹത്തിൻ്റെ സംഭാവന എത്തുന്നു എന്നുള്ളതാണ്. കേരളത്തിലേക്കുള്ള മടക്കം സ്വന്തം വേരുകളിലേക്കുള്ള ഒരു തിരിച്ചുവരവായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട അകലങ്ങളിലെ ജീവിതത്തിൽ ഡോക്ടർ കെ എൻ പണിക്കർ മനസ്സിൽ ആഴത്തിൽ സൂക്ഷിച്ചിരുന്നത് സ്വന്തം ദേശത്തോടും ഭാഷയോടുമുള്ള സ്നേഹം മാത്രം. ദേശാന്തര യാത്രകൾക്കിടയിലും അക്കാദമികമായ അന്വേഷണങ്ങൾക്കിടയിലുമൊക്കെ വിശ്രമകാലമാകുമ്പോൾ അത് കേരളത്തിലായിരിക്കുമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. അങ്ങനെയാണ് 2000 കെ എൻ പണിക്കർ ദില്ലിയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നത്. അന്നു മുതൽ ഇന്ന് വരെയുള്ള 15 അദ്ദേഹം മലയാളിയുടെ ദൈക്ഷണിക ജീവിതത്തിലെ സജീവ സാന്നിധ്യമാണ്. ഞാൻ 1956 വിട്ടുപോയ കേരളവും ഞാൻ മടങ്ങി വന്ന കേരളവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഞാൻ വിട്ടുപോയ കേരളം വളരെ വലിയ മനുഷ്യരുടെ കേരളമായിരുന്നു. വളരെ പ്രസിദ്ധരായ പ്രധാനപ്പെട്ട ആളുകൾ, എന്നെ സ്വാധീനിച്ച ആളുകൾ. മലയാള സാഹിത്യത്തെ താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ആ പേരുകളൊക്കെ ഓർമ്മയുണ്ട്. അതേപോലെ അന്നത്തെ കേരളം ഒരു ശാലീനമായ കേരളമായിരുന്നു. നാട്ടിൻപുറങ്ങളിൽ ഞാൻ ജീവിച്ച പഠിച്ച പ്രദേശങ്ങളിൽ ഒക്കെ സ്നേഹത്തിൻ്റെയും പരസ്പര ബന്ധത്തിൻ്റെയും കൂട്ടായ്മകളുടെയും ഒക്കെ ഒരു അന്തരീക്ഷമായിരുന്നു. ഇന്ന് ആശയപരമായ സംവാദങ്ങൾ കൂടുതലില്ലാത്ത, വ്യക്തിപരമായ പരാമർശങ്ങൾ മാത്രമുള്ള ഒരു ദൈക്ഷണിക മണ്ഡലം, ആരോഗ്യകരമായ സംവാദങ്ങൾ കുറഞ്ഞുപോയ ഒരു സംഭവം. മോഡേണിറ്റി കേരളത്തിലുള്ളത് ഞാൻ കാണുന്നത് തൊലിപ്പുറമെ മാത്രമുള്ള ഒരു ആധുനികതയാണ്. ആന്തരികമായി ആധുനികതയില്ല. വളരെ ചെറുതായിട്ട് തോണ്ടി നോക്കിയാൽ ജാതിയും മതവും പുറത്തു വരുന്നു. മുമ്പില്ലാത്ത പോലെ ജാതിയും മതവും ദൃഢീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലൊരു കാലത്തുണ്ടായിരുന്ന മതേതര സ്വഭാവം അത് നഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത് മടങ്ങി വന്നപ്പോൾ. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി വരുമ്പോൾ അറിവിൻ്റെ ലോകത്തേക്ക് പുതിയ തലമുറയെ ഏറ്റവും ആധുനികവും ശാസ്ത്രീയവുമായ രീതിയിൽ എങ്ങനെ അഭ്യസിപ്പിക്കാമെന്ന ആലോചനയായിരുന്നു മനസ്സിൽ. അതിനുവേണ്ടി പലവിധ ശ്രമങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. കേരള കൗൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ സ്വീകാര്യതയ്ക്ക് പിന്നിലും കെ എൻ പണിക്കരുടെ വ്യക്തിത്വവും പ്രയത്നവുമാണുള്ളത്. അദ്ദേഹം നടത്തിയ മൗലികമായ രചന എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ചും പിന്നെ എഗൻസ്റ്റ് ലോഡ് ആൻഡ് ദി സ്റ്റേറ്റ് എന്നുള്ള ഒരു പുസ്തകം ആണ് മൗലികമായിട്ട് ഒരു ചരിത്ര ഗ്രന്ഥം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒറിജിനൽ റിസർച്ച് നടത്തി അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ. അതിൽ തന്നെ അദ്ദേഹം സാധാരണ ചരിത്ര രചനാ സമ്പ്രദായത്തിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ആ പ്രദേശത്തിൻ്റെ, പ്രത്യേകിച്ചും മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ആ പുസ്തകത്തിൽ ആ ലഹളയിൽ തന്നെ ഒരു, പിന്നെ പലരും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗ്രാംഷിയൻ ഒരു ചിന്താപദ്ധതിയുടെ അടിസ്ഥാനത്തിൽ അതിനെ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കൾച്ചർ, ലോക്കലായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള കൾച്ചർ എത്രമാത്രം ഈ ഇതിനെ സ്വാധീനിച്ചു എന്നുള്ളത്. സാധാരണ മാർക്സിയൻ ചരിത്ര രചനാ രീതികളിൽ നിന്നും കുറച്ചൊക്കെ, അല്ലെങ്കിൽ സാമ്പ്രദായിക മാർക്സിയൻ ചരിത്ര രചനാ രീതിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ചരിത്ര രചന നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ളത്.
കൾച്ചർ ആൻഡ് കോൺഷ്യസ്നെസ് ഇൻ മോഡേൺ ഇന്ത്യ, ബ്രിട്ടീഷ് ഡിപ്ലോമസി ഇൻ നോർത്ത് ഇന്ത്യ, കണ്ടംപററി ഇന്ത്യ കൾച്ചർ ആൻഡ് പോളിറ്റിക്സ്, ഇൻട്രോഗേറ്റിംഗ് കൊളോണിയൽ മോഡേണിറ്റി തുടങ്ങിയ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഇവ ഓരോന്നും ചരിത്രത്തെയും നാം കടന്നു വന്ന വഴികളെയും ഏറ്റവും ഗാഢമായി മനുഷ്യപക്ഷത്ത് നിന്ന് കാണാൻ ശ്രമിച്ചതിൻ്റെ പ്രതിഫലനങ്ങളാണ്. യാത്ര വളരെ ഇഷ്ടമാണ്, ഞാൻ വളരെ യാത്ര ചെയ്ത ആളാണ്. പക്ഷെ ഇപ്പോൾ ദൗർഭാഗ്യവശാലം എനിക്ക് യാത്ര ചെയ്യണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ കൂടി സാധ്യമല്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലം വരെ ഈ റിട്ടയർ ചെയ്തതിന് ശേഷം വളരെയേറെ യാത്രകൾ ചെയ്യേണ്ടിയിട്ടുണ്ട്. വായനയിലൂടെയും ചരിത്ര പഠനത്തിലൂടെയും പുതിയ തലമുറയ്ക്ക് അറിവിൻ്റെ പുതിയ വാതിലുകൾ തുറന്നിടാനാണ് എന്നും കെ എൻ പണിക്കർ ശ്രമിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഡോക്ടർ കെ എൻ പണിക്കർ ഓരോ ദിവസവും ആകാശത്തേക്കും കടലിലേക്കും നോക്കി സാധ്യമാകുന്ന യാത്രകൾ ചെയ്ത് പുതിയ പുതിയ ചിന്തകൾക്കും പഠനങ്ങൾക്കും യത്നിക്കുന്നത്. കെ എൻ പണിക്കർ സാറിൻ്റെ കൃതികളിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു മാർക്സിസ്റ്റ് ചിന്താധാരയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാംഷിയൻ ടൂള് അല്ലെങ്കിൽ ഗ്രാംഷിയൻ പ്രത്യയശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കൂടുതലായിട്ടും ചരിത്രത്തെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെക്യുലറിസ്റ്റിക് കാഴ്ചപ്പാടോടുകൂടിയാണ് കൂടുതലും അദ്ദേഹം ചരിത്രത്തെ കാണുവാനും എഴുതുവാനുമായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോഴും അദ്ദേഹം സജീവമായിട്ട് ചരിത്ര സെമിനാറുകൾ അതുപോലെയുള്ളതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതൊരു ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഒക്കെ തന്നെ വളരെയധികം മൂല്യവത്താണ്. ചരിത്ര പഠനം അവസാനിക്കാത്ത ഒരു അന്വേഷണമാണ്. അവിടെ നാം ജീവിച്ചു തീർത്ത ജീവിതത്തിൻ്റെ അർത്ഥവും അനർത്ഥവും തിരയുന്നതും ഒരു ചരിത്രാന്വേഷകന്റെ കടമയാണ്. ആ അർത്ഥത്തിൽ ചരിത്രത്തിൽ മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് വേണ്ടി ഓരോ കാലത്തും നിലപാട് സ്വീകരിച്ചിട്ടുള്ള ചരിത്രകാരനാണ് ഡോക്ടർ കെ എൻ പണിക്കർ.